ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഇവിടെ ഒരു മിഗ് വെൽഡിങ്ങും ആർക്ക് വെൽഡിങ്ങും കൂടിയുള്ള ക്വാളിറ്റി ഡിഫറൻസ് എന്താണെന്നുള്ളത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മളൊന്ന് ചെക്കപ്പ് ചെയ്യാൻ പോവാണ്. നമുക്കത് എന്താണെന്നുള്ളതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ആംഗ്ലർ വെൽഡ് ചെയ്തിട്ട് രണ്ടിൻ്റെയും ഒരു ഡിഫറൻസ് ക്രാക്കാവുമോ ഉടയ്ക്കുമ്പം പൊട്ടിപ്പോവുക എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ 2 ഇഞ്ചിൻ്റെ പട്ട 3 ഇഞ്ച് വലുപ്പത്തിൽ ഒരു 4 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ 2 പീസ് വെച്ചിട്ട് മിഗ് വെൽഡിങ്ങും ആർക്ക് വെൽഡിങ്ങും അടിക്കാം. എന്നിട്ട് നമുക്ക് രണ്ടും പൊട്ടിച്ച് നോക്കാം, എങ്ങനെയാണ് അത് പൊട്ടുന്നതിൻ്റെ അതിൻ്റെ പെർഫോമൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് രണ്ടെണ്ണം അടിക്കുക. ഇത് രണ്ടെണ്ണം മിഗ് വെൽഡിങ് ഡി എന്നുള്ളത്, ആർക്ക് വെൽഡിങ് എ എന്നുള്ളത്. നമ്മളിത് രണ്ടും ഒന്ന് വലിയ ഏമർ വെച്ച് അടിച്ച് പൊട്ടിച്ച് നോക്കാൻ പോകണേ. ട്രൈ ചെയ്യാം. മിഗ് വെൽഡിങ് ആദ്യം അടിച്ച് പൊട്ടിക്ക് നോക്കാം. അത് പൊട്ടി എടുത്ത് മിഗ് വെൽഡിങ് പൊട്ടിയത് മാത്രമല്ല, വെൽഡിങ് പൊട്ടിയില്ല, മെറ്റലാണ് പൊട്ടിയിരിക്കുന്നത്. ഇത് പിടിച്ചു അടിച്ച് പൊട്ടിച്ചപ്പോൾ വെൽഡിങ് പൊട്ടിയില്ല, മെറ്റൽ പൊട്ടി. കണ്ടോ, മെറ്റൽ പൊട്ടി. വെൽഡിങ് അങ്ങനെയുണ്ട്, കണ്ടോ, ഇതാ വെൽഡിങ് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഇനി ആർക്ക് വെൽഡിങ്. ഇനി ആർക്ക് വെൽഡിങ് അടിച്ച് പൊട്ടിച്ചോ നോക്കാം. രണ്ട് അടിയിൽ പൊട്ടി, വെൽഡിങ് മാത്രം പൊട്ടി, മെറ്റൽ പൊട്ടിയിട്ടില്ല. ഇതാ ഇത് പിടി. വെൽഡിങ് പൊട്ടി, മെറ്റൽ പൊട്ടിയിട്ടില്ല. വെൽഡിങ് പൊട്ടിപ്പോയി, മെറ്റൽ പൊട്ടിയിട്ടില്ല. കണ്ട രണ്ടിൻ്റെ ഡിഫറൻസ് കണ്ട. ഇത് മിഗ് വെൽഡിങ്, മെറ്റൽ പൊട്ടിപ്പോയി, വെൽഡിങ് പൊട്ടിയിട്ടില്ല. ഇത് ആർക്ക് വെൽഡിങ്, വെൽഡിങ് ആണ് പൊട്ടിയിരിക്കണേ, മെറ്റൽ പൊട്ടിയിട്ടില്ല. അതാണ് തമ്മിലുള്ള ഡിഫറൻസ്. ഓക്കെ, ഇതാ. അപ്പോൾ നമ്മൾ മിഗ് വെൽഡിങ് മാത്രം യൂസ് ചെയ്യാണ്ടായ കാരണം, ഇലക്ട്രിക് വെൽഡിങ് എന്തായാലും കുറേ കഴിയുമ്പോൾ നല്ല ടണ്ണേജൊക്കെ വെച്ച് പോകുമ്പോൾ വെൽഡിങ് ക്രാക്കാവാൻ ചാൻസ് കൂടുതലാണ്. മിഗ് വെൽഡിങ് ഒരിക്കലും പൊട്ടില്ല. ഇനി വലിയ ആക്സിഡൻ്റ് ആയാൽ തന്നെ വണ്ടീൻ്റെ ആംഗിൾ ബെൻഡായിട്ട് ആ ബെൻഡാണ് ഭാഗം വെച്ച് പൊട്ടിപ്പോകാന്നല്ലാതെ വെൽഡിങ് ഒരിക്കലും ക്രാക്കാവില്ല. അതാണ് മിഗ് വെൽഡിങ്ങിനുള്ള ഗുണം. അപ്പോൾ നമ്മൾ ഇതുവരെയും ചെയ്തിരിക്കുന്ന എല്ലാ വണ്ടികളും മിഗ് വെൽഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ വെൽഡിങ് പൊട്ടുന്നൊരു കംപ്ലയിൻറ്റ് നമുക്ക് വന്നിട്ടില്ല.